സൗന്ദര്യ ദേവത, പി കുഞ്ഞിരാമൻ നായർ. വടക്കൻ നാട്ടിലെങ്ങോ വെച്ച് 30-ാം വയസ്സിൽ പൂത്തുലഞ്ഞ പൂക്കൾ, മുങ്ങിത്തപ്പി കയ്യിൽ വന്ന മുത്തുകൾ, ഉദയസൂര്യനിൽ നിന്ന് കണിക്കൊന്ന മലർ വാരി തൂകി വന്ന അവൾ, നിലാവലയിൽ തോണി തുഴഞ്ഞു വന്ന അവൾ, പാതിരത്താരകളുടെ അരിമുല്ല പൂങ്കാവിൽ കൂടി ഇറങ്ങി വരുന്ന അവൾ, പേരാറ്റിൻകരയിൽ കാവൽച്ചാളയിൽ പാട്ടുപാടിയിരിക്കുന്ന അവൾ, ഊരും പേരുമില്ലാത്ത അവൾ, അവളുടെ പൊന്നുടൽ നിഴലാട്ടം ചിലമ്പൊലി അകത്തും പുറത്തും അവൾ, കവി ഉപാസിക്കുന്ന സൗന്ദര്യദേവത. സൗന്ദര്യദേവത അത്രമേൽ പ്രാണനും പ്രാണനായി നിന്നു നീ യാത്ര പറയാതെ പോയതുചിതമോ? അത്രമേൽ പ്രാണനും പ്രാണനായി നിന്നു നീ യാത്ര പറയാതെ പോയതുചിതമോ? വിണ്ണിൽ വെളിച്ചമെഴുതി നിന്നിടുമോ കണ്ണിലൊരു കുറി കൂടി ക്ഷണപ്രഭേ? വിണ്ണിൽ വെളിച്ചമെഴുതി നിന്നിടുമോ കണ്ണിലൊരു കുറി കൂടി ക്ഷണപ്രഭേ? പൂർണ്ണവികാസം പുണർന്നിടും മുമ്പു പൊൻകൂമ്പിൽ അമരർ കടന്നു കൈവയ്ക്കലും എന്തിനോ തോപ്പിൽ പരിസരവായുവിലൻ മനോഭൃംഗമലയുന്നിതിപ്പോഴും എങ്ങുമറഞ്ഞുവോ മനിൻ്റെ അർച്ചനയേൽക്കുവാൻ നിൽക്കാതെ വാസന്തദേവിയാൾ? എന്തിന്നു ശൂന്യതാവൃത്തം വരയ്ക്കുന്നു പൈങ്കിളിപ്പൂൺ പൊഴിഞ്ഞുള്ളൊരു പഞ്ചരം? പാവനമാമി ശരന്ന ദേവിജിയിൽ പായനിവർത്തിയ കൊച്ചു കേവഞ്ചിയിൽ പൂർണ്ണചന്ദ്രോദയവേളയിൽ മന്മനം പൂർണ്ണമാകുന്നു സ്മരണ തൻവിർപ്പിനാൽ. കുഗ്രാമ പാർശ്വം വലം വയ്ക്കുമേ നദി പുണ്യയമുനയാരാധികയുള്ള നാൾ, ആ മുളങ്കാടും വനവും മുരളികാഗാനം തുളുമ്പുന്ന കൊച്ചു വൃന്ദാവനം, മഞ്ഞണി ശ്യാമള ശൈലനിരകൾ തൻ മന്ത്രനിശബ്ദത പാകുമിസീമയിൽ, നിശ്ചല നക്ഷത്രദീപിക എന്തിയ നിശബ്ദയാമിനി മന്ദമണയവേ, ഉല്ലസൽ സന്ധ്യാസമീരൻ വിതറിയ മുല്ലമലരണിപ്പുല്ലൊളിമെത്തയിൽ എത്ര നാൾ കാത്തു നിന്നീലവൾ പുഞ്ചിരിച്ചാർത്തണഞ്ഞിടും മുകിലൊളിവർണ്ണന്. കുന്നണിപ്പൂവാം ചെറുശിവക്ഷേത്രത്തിൽ നിന്നു നോക്കിയിടുകിൽ കാണാകുമാ സ്ഥലം. തൈത്തെങ്ങിനത്തെ തുണകൂട്ടി വേനലിൽ തൈവാഴ പട്ടണി പന്തലിടും സ്ഥലം. നേർത്ത വരമ്പ് വിരിവയൽ മാറിലെ രോമാളി തൻ തലചാച്ചിയിടുമാ സ്ഥലം. സംഭൂതഭാവസംഗീതം തുളുമ്പിച്ചു ബിംബിച്ചു ഭാവി തന്നീലിമയൊക്കെയും. ദിവ്യത ചുംബിച്ച കാമശാസ്ത്ര പഠിപ്പില്ലാത്ത നീലവികച നേത്രങ്ങളിൽ ചേണഴുമുൾപ്പൂവിതളിൽ പുഴുക്കുത്തു വീണില്ല നൂതന വിദ്യ തൻവേലയാൽ. വിസ്തൃത സൗന്ദര്യ പാഠം പഠിച്ചതോ വിശ്വപ്രകൃതിയാൾ തൻ കലാശാലയിൽ. മുറ്റത്തു നിൽക്കും തുളസിത്തറയിലോ മുറ്റിത്തഴച്ചിതു തൻ മനഃശുദ്ധികൾ. മുട്ടിട്ടു തൻ മനസ്സൗന്ദര്യമൊട്ടവൾ നട്ടുവളർത്തിയ മുറ്റത്തെ മുല്ലയിൽ. മുഗ്ധമച്ചിത്തമറിഞ്ഞതില്ലേതുമേ വിശ്വൈക ശില്പിതൻ ശാശ്വതവേലയാൽ. നേത്രത്തിൽ മിന്നലിൻ സത്തു നിറഞ്ഞതും മാറത്തു യൗവനം മുട്ടിട്ടു വന്നതും. സ്രഷ്ടാവ് ചെല്ലക്കിടാവിനായി എന്തിനോ സ്വത്തു സ്വകാര്യമായി നീക്കി വച്ചുള്ളതും. അന്നു വസന്തോത്സവാന്ത്യ ദിനത്തിൽ ആ കുഞ്ഞിഞ്ചെരിവിലായി ഊടുവഴിയിലായി ആ വസന്ത ചെറുകൂട്ടിൽ വസിച്ചു മജ്ജീവനിൽ പുന്തേൻ തുളിച്ചൊര പെൺകുയിൽ. ധന്യാങ്കി നൽകിനാളൂന്നുവടിയും ആ വൃദ്ധനാമച്ഛൻ്റെ കണ്ണിനു കാഴ്ചയും.
പൂർണം ഗൃഹം സസ്യധാന്യ സമൃദ്ധിയാൽ പൈമ്പാൽ ചുരത്തുന്ന പൈക്കളാലാലയും ശ്രീമൽ കനക കതിർമാല ചൂടുമാ ശ്രീദേവി തൻ സ്പർശമേറ്റ പുൽത്തണ്ടുകൾ ഗ്രാമസൗന്ദര്യം വെളിപ്പെട്ടു നിന്നിത ശ്യാമളഗാത്രിയം കർഷക ബാലയിൽ മുന്നിലായി പച്ചപിടിച്ചു കിടക്കുന്ന പുഞ്ചയിലോളം തുളുമ്പു മഴ കൊലി നർത്തന വിദ്യാവിരുതു പഠിച്ചതാ മുതാംഗനയിൽ നിന്നെന്നതറിഞ്ഞു ഞാൻ പാടത്തു നിൽക്കുന്ന താമര പൊയ്കയിൽ പായൽ വിരിക്കും പുരിവാർ കുഴലിലോ നൂനം നിഴലിച്ചു കണ്ടു ഞാൻ മൂകമാമാനന്ദവർഷോദയത്തിൻ കുളിർമയെ വന്നണയുന്ന വിഷുവിനണിയുവാൻ കൊന്നമലർ പൂങ്കുലയറുത്തിയിടവേ ഹാ മധുരസ്മിത പൂമ്പത ചിന്നവേ പ്രേമമുറന്നു വരുന്ന നീൾ നോക്കിനാൽ വീർപ്പിട്ടു നിൽക്കുമെന്നേർ കിട്ടു തന്നതാ മുൽപ്പലം വാടിയിട്ടില്ല തിന്നോളവും അന്നന്ത്യയാമത്തിൽ ആർദ്രോത്സവ സ്നാന സൗന്ദര്യ ബിന്ദുകിനിയും കജവുമായി ശ്രീപാർവതി ക്ഷേത്ര തൃപ്രസാദാഭയും ശ്രീയൂറും ഉൽക്ലാന്ത നീലനയനവും എന്തീളം ചന്ദ്രലേഖയായി മഞ്ഞിൽ നീ നീന്തി വരുന്ന വരവിന്നുമോർപ്പു ഞാൻ പൊന്നിൻ മലരണി കൂടയുമായിട്ട് പിന്നെയും വന്നെത്തി പൊന്നോണനാളുകൾ നീലക്കടക്കൺമുന കണക്കിന്നയേ വീണ്ടും തെളിഞ്ഞു കഴിഞ്ഞു നീലാംബരം പിന്നെയും ഗ്രാമത്തിൽ വന്നെത്തിയുന്നതേ സുന്ദര തീരത്തിൽ ഊണനിലാവൊളി പുല്ലസൗന്ദര്യമേ നിൻ പാദസംഗമം വള്ളിക്കുടിലിൽ പ്രതീക്ഷിച്ചു നിൽപ്പു ഞാൻ ഒന്നും കഥിച്ചില്ല കൈകോർത്തിരുന്ന നാളെന്തോ പറയാനുഴറിയിരുന്ന ഞാൻ ത്വൽകർണസിംനി ഇന്നേ കാന്തജീവിത ദുഃഖം പകരുവാൻ ഭാഷയുണ്ടായിമേ എങ്കിലും സന്തപ്ത ചിത്തം ഉൾക്കൊള്ളുന്ന സുന്ദര സ്ഫാടിക പാത്രമുടഞ്ഞുപോ അത്രമേൽ പ്രാണനും പ്രാണനായി നിന്നു നീ യാത്ര പറയാതെ പോയതുചിതമോ യാത്ര പറയാതെ പോയതുചിതമോ